ഗുഡ് മോർണിംഗ്. ഇന്നലെ നമ്മൾ വെയിറ്റ് ലോസ് സ്റ്റാർട്ട് ചെയ്തല്ലോ. അപ്പൊ അതില് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇന്ന് വെയിറ്റ് ലോസ് നമ്മുടെ ഡയറ്റിന്റെ ഭാഗമായിട്ട് ഇന്നിപ്പോ ഞാൻ ഉദ്ദേശിക്കുന്നത് ഫ്രൈഡ് റൈസും ചിക്കൻ കൊണ്ട് ഒരു നല്ല ഗ്രേവിയും ആക്കാം. അതിനാണ് ചിക്കനിൽ നമ്മൾ മസാല ആക്കി വെച്ചതാണ്. ഇതിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കാശ്മീരി ചില്ലി, പെപ്പർ പൗഡർ, ഉപ്പ്, ഗരം മസാല ഇത് ആഡ് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ.